ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വാഞ്ചോ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അതെങ്ങനെ ഉണ്ടാക്കാം, എന്തൊക്കെ വേണം, നല്ല ഒരു ഗ്ലേസിംഗ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കേക്കാണ്. അടിപൊളി കേക്കാണ്. നിങ്ങളും അത് ഉണ്ടാക്കിയൊക്കെ നോക്കണം. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ കേക്കിന് വേണ്ട സാധനങ്ങൾ, ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് വേണം. ബേക്കിംഗ് സോഡ വേണം, ബേക്കിംഗ് പൗഡർ വേണം, പിന്നെ കൊക്കോ പൗഡർ വേണം. കൊക്കോ പൗഡർ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എടുക്കുമ്പോൾ അളവ് പറയാം. 2 മുട്ട വേണം, ഉപ്പ് വേണം, പിന്നെ ഓയിലിൻ്റെ അളവ് എടുക്കുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് പൗഡർ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. അപ്പം ഞാൻ പിന്നെ മൈദാപ്പൊടി, അത് മെയിൻ പറഞ്ഞില്ല. മൈദാപ്പൊടി ഞാൻ എലൈറ്റിൻ്റെ മൈദാപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള എടുക്കാം. അപ്പം ഞാൻ മൈദാപ്പൊടി എടുക്കുന്നത് 1 കപ്പ് 250 ml 1 കപ്പിന് 1 കപ്പ് മൈദാപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു കപ്പ് മൈദാപ്പൊടി എടുത്തു. അത് ഞാൻ ഇതിനകത്തോട്ട് ഈ പാത്രത്തോട്ട് ഇടുവാണ്. പിന്നെ ഞാൻ അതിനകത്തോട്ടൊരു നുള്ള് ഉപ്പ്, പിഞ്ചുപ്പ് അത് ചേർത്തു. നമുക്ക് എടുത്തു നോക്കിയപ്പോൾ മാറ്റി വെക്കാം ഉപ്പൊക്കെ. അത് ചേർത്തു. പിന്നെ കൊക്കോ പൗഡർ ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ടുണ്ട്. നമുക്കതും മാറ്റി വെക്കാം. പിന്നെ ബേക്കിംഗ് പൗഡർ, അത് ഞാൻ 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. അരിക്കേണ്ടവർക്ക് അരിക്കാം. ഞാൻ എന്താണെങ്കിലും ഇതിനകത്തൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് വേണം ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ചേർക്കുന്ന സമയത്ത് ഞാൻ ഇതിനകത്ത് അരിപ്പിക്കകത്ത് വേണമെങ്കിൽ എടുക്കാം. ഞാനപ്പം ഈ പാത്രത്തിലോട്ട്, നല്ലൊരു ഉണങ്ങിയ പാത്രം, അതിനകത്തോട്ട് ഞാൻ ഈ 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം നമുക്ക്. രണ്ട് മുട്ട ഒഴിച്ചു. ഞാനതൊന്ന് ബീറ്റ് ചെയ്തുകൊണ്ട് വരട്ടെ. ഞാൻ എൻ്റെ റൂൾസ് എല്ലാം ഈ ഡബയ്ക്കകത്താക്കിയാണ് വെച്ചേക്കുന്നത്. ഞാനതൊന്ന് ബീറ്റ് ചെയ്തിട്ട് വരാം. മുട്ട ഞാൻ ബീറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് പഞ്ചസാരയും, പൊടിച്ച പഞ്ചസാര 1/4 കപ്പ്, അതും അതിനകത്തോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഞാൻ ഒഴിക്കുവാണ്. 1 2 3 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഞാൻ ഇതൊന്ന് ബീറ്റ് ചെയ്തുകൊണ്ട് വരട്ടെ. നമ്മുടെ മുട്ട ബീറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പൊടിച്ച് വെച്ച നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കേക്ക് മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ കുറേശ്ശെ അരിക്കാം. ഞാനൊന്ന് മിക്സ് ചെയ്തല്ല ഉള്ളായിരുന്നു.
അപ്പം നമുക്ക് അതൊന്ന് മിക്സ് ചെയ്യാം. ബാക്കിയും കൂടെ നമുക്ക് അരിച്ച് ചേർക്കാം. നമ്മുടെ പൗഡർ മൊത്തം ഞാൻ ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിതെല്ലാം മിക്സിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് ഇനി നമുക്ക് ഞാനൊരു സിലിക്കോൺ ട്രേ, അതാകുമ്പോൾ എനിക്ക് എളുപ്പം, അതുകൊണ്ട് ഞാൻ സിലിക്കോൺ ട്രേ എടുത്തേക്കുന്നത്. എനിക്ക് 2 സ്പോഞ്ച് ഉണ്ടാക്കണം. അതുകൊണ്ട് ഇപ്പം ഞാനൊരു കൊക്കോ ഫ്ലേവറിൻ്റെ ഒരു ഇതാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഈ പേപ്പർ 2ആയിട്ട് ഞാൻ ഇങ്ങനെ മടക്കി 2 കേക്ക് ഉണ്ടാക്കണം. അതുകൊണ്ട് 2ആയിട്ട് മടക്കി അത് ഞാൻ ഇങ്ങനെ ത്രികോണത്തിൽ ഇങ്ങനെ എടുത്തു. അത് പിന്നെ ഇങ്ങനെ ഒന്ന് മടക്കി കോണോട് കോൺ മടക്കി നമുക്ക് ഇത് ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തപ്പോൾ എൻ്റെ കേക്ക് പാത്രത്തിൻ്റെ പരുവത്തിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് ഒരു പീസ് കട്ട് ചെയ്തങ്ങ് മാറ്റാം. ഒന്ന് ഞാനങ്ങ് മാറ്റി ഒരെണ്ണം ഞാൻ ഇതിനകത്തോട്ടിടുക. ഇതിനകത്ത് പക്ഷേ ഓയിലൊന്നും തൂക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാൻ ആ പേപ്പറിൻ്റെ മേലൊരു തുള്ളി സിലിക്കോൺ ട്രേ ഒന്നും തൂക്കേണ്ട ആവശ്യമില്ല. അലൂമിനിയത്തിൽ ട്രേ ആണെങ്കിൽ നിങ്ങൾ ഈ സൈഡിലും പേപ്പറിലൊക്കെ തൂക്കാം. ഞാനിപ്പോൾ വെറുതെ ഇപ്പോൾ ഒന്ന് തൂത്തിട്ടുണ്ട് എന്തെങ്കിലും. പിന്നെ നമുക്ക് ഞാൻ ഓവനൊരു ഓവൻ ഒരു 10 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മൾ ഇത് ട്രേക്കകത്തോട്ട് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ കേക്കിൻ്റെ ഇതിനകത്തോട്ട് നമുക്ക് ഒരു പാത്രത്തിൽ ചെറിയ ബോൾസ് എന്തിയേ ഞാൻ ഇതിനകത്തോട്ട് തന്നെ എടുക്കുവാണ്. ഒരു 1/2 ടീസ്പൂൺ സോഡാപ്പൊടി, 1/2 ടീസ്പൂൺ സോഡാപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ. വിനീഗർ ഞാൻ മുമ്പ് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ വിനീഗർ ഇതിനകത്തോട്ട് ചേർക്കുവാണ്. 2 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്തു. എന്നിട്ട് നമുക്കത് ഈ കേക്ക് മിക്സിനകത്തോട്ട് ഒഴിക്കാം.
എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നല്ല പരുവായിട്ടുണ്ട്. ഞാൻ ഈ ഇത് മാറ്റിയിട്ട് കുറച്ചിലായിട്ട് നല്ലവണ്ണം എനിക്ക് വടിച്ചെടുക്കാം. ഇതാകുമ്പോൾ എനിക്ക് പ്ലേറ്റിൽ ഇതിനകത്ത് എല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്ത് വടിച്ചെടുക്കാം. അപ്പം നമുക്കിനി ഈ പാത്രത്തിനകത്തോട്ട് നമുക്ക് ഈ കേക്ക് മിക്സ് ഒഴിക്കാം. കേക്ക് മിക്സ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. അപ്പം നമുക്ക് നല്ലോണം ഇതൊന്ന് ടാപ്പ് ചെയ്യണം. ഞാനിത് ഓവനകത്തോട്ടൊന്ന് വെച്ചിട്ട് വരട്ടെ. അപ്പം നമ്മുടെ അടുത്ത കേക്കിനുള്ള വാനില സ്പഞ്ചിനുള്ള ഞാൻ 1 കപ്പ് മൈദ, സെയിം അത് തന്നെ എല്ലാ അളവൊക്കെ. പിന്നെ ഞാൻ കൊക്കോ പൗഡർ ചേർക്കുന്നില്ല, അതിന് പകരം വാനില എസൻസ് ചേർക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദയ്ക്കകത്തോട്ട് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഞാൻ ചേർക്കുവാണ്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തു. നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതവിടെ വെച്ചിട്ടുണ്ട്. അത് സെയിം പ്രോസസ്സ് നമ്മൾ മുമ്പ് ചെയ്തുപോലെ 2 മുട്ട ഞാൻ പാത്രത്തോടെ എടുക്കുവാണ്. നോക്കി നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തണുക്കാൻ ഞാൻ വെക്കുവാണ്. അവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഇത് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വരാം. ഈ മുട്ട ഞാനൊന്ന് ബീറ്റ് ചെയ്തിട്ട് വരട്ടെ. ഞാൻ മുട്ട ബീറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഈ 3/4 കപ്പ് പഞ്ചസാര ചേർക്കുവാണ്. 3/4 കപ്പ് പഞ്ചസാരയും ഓയിൽ 4
ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ചേർക്കുവാണ്. 3 4. ഞാനിതൊന്ന് ഒന്നുകൂടെ ബീറ്റ് ചെയ്തിട്ട് വരട്ടെ. അപ്പം നമ്മുടെ മുട്ട, പഞ്ചസാര, ഓയിൽ അത് ഞാൻ മിക്സ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂണോളം വാനില എസൻസ് ചേർക്കുവാണ്. വാനില സ്പോഞ്ചാണല്ലോ, അപ്പം വാനില എസൻസ് ചേർത്തു. അതിനൊന്ന് മിക്സ് ചെയ്തു. പിന്നെ നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച പൗഡർ മൈദാക്കൂട്ട് കുറച്ച് ഞാൻ ഒഴിക്കുവാണ്, കുറച്ചിടുവാണ്. കുറച്ചിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. ബാക്കി മൈദ ചേർക്കുവാണ്. കുറച്ചിട്ട് മിക്സ് ചെയ്യാം. ബാക്കി മൈദ കൂടി ഇടുവാണ്. അപ്പം നമുക്ക് സോഡാപ്പൊടി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. 1 ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട് സോഡാപ്പൊടി. അതിനകത്തോട്ട് നമുക്ക് വിനീഗർ, സോറി ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി, 1/4 ടീസ്പൂൺ ചേർത്താൽ മതി. 1/4 ടീസ്പൂൺ ഇപ്പം മതി. ഇതൊരു 1/4 ടീസ്പൂണോളം ചെയ്യേണ്ട വേണം എടുക്കാം. ഒത്തിരി 1/4 ടീസ്പൂൺ സോഡാപ്പൊടി. ഞാൻ വിനീഗറിൻ്റെ അളവ് 1/4 പറഞ്ഞത്, അത് തെറ്റിപ്പറഞ്ഞു. അപ്പം നമുക്ക് 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. ഈ ടീസ്പൂൺ തന്നെ എടുക്കാം. 1/4 ടീസ്പൂൺ വിനീഗർ ഒഴിക്കുവാണ് ഇതിനകത്തോട്ട്. അത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതിനകത്തോട്ട് ഒഴിക്കാം. അത് ഞാൻ ഒഴിച്ചു നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നോക്കി നല്ല കുറുകുറാന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ കേക്ക് ഞാൻ ഈ പാത്രത്തിലോട്ടൊന്ന് ആക്കുവാണ്. സിലിക്കോൺ ട്രേ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഉപകാരമുണ്ട്. ഞാൻ തിരിച്ച് ഈ പ്ലേറ്റിൽ തന്നെ ആക്കി ഇവിടെ വെക്കുവാണ് തണുക്കാൻ വേണ്ടി. അതൊന്ന് തണുക്കട്ടെ. ആ സമയം നമുക്ക് അതിനകത്തുള്ള സൈഡൊക്കെ ഉള്ള ഇച്ചിരി പറ്റി വെക്കുന്നതൊക്കെ ഞാൻ മാറ്റിട്ടെ. നമുക്ക് സൈഡിൽ പറ്റി കളയണ്ടല്ലോ. സ്പഞ്ച് ഞാൻ വായി വെച്ച് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് വെറുതെ ഒന്ന് തുടച്ചെടുക്കാം. എൻ്റെ അംശമൊന്നും പറ്റില്ല. അപ്പം ഞാനത് തുടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആ ബട്ടർ പേപ്പറും ഇതിനകത്തോട്ടിട്ടു. വേറെ ബട്ടർ പേപ്പർ ഞാൻ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് ഞാൻ ഇതിനകത്തോട്ടിട്ടു.
ഇനി നമുക്ക് ഞാൻ ഓവൻ പ്രീഹീറ്റിന് പിന്നെ അത് ചൂടായി കിടക്കുവാണല്ലോ, അതുകൊണ്ട് 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇനി ഇതും കൂടെ അതിനകത്തോട്ടങ്ങ് ഇടാം. അപ്പം നമ്മുടെ ബാറ്റർ ഒഴിക്കുവാണ് ഞാൻ. നമുക്കിതൊന്ന് നല്ലോണം ടാപ്പ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വാനില സ്പോഞ്ചും റെഡി ആയിട്ടുണ്ട്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് അവിടെ മാറ്റി വെക്കാൻ തണുക്കട്ടെ. ആ സമയം ഞാൻ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇതൊന്ന് തിളപ്പിച്ചുകൊണ്ട് വരണം. ഞാനൊന്ന് അപ്പുറത്ത് ഗ്യാസ് വെച്ച് തിളപ്പിച്ചിട്ട് വരാം. തിളപ്പിക്കുന്നത് ഞാൻ കാണിങ്ങനെ. ഞാൻ പഞ്ചസാര പാനി തിളപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഓപ്ഷനാണ് ഇതൊക്കെ, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കുറച്ചുകൂടെ ഒന്ന് കേക്കിനൂടെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോളം കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തൊന്ന് മിക്സ് ചെയ്യുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷനാണ്. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ല ചേർക്കുന്നത്. ഇതൊന്ന് തണുക്കട്ടെ ഇവിടുന്ന്. നമുക്ക് ഈ കേക്ക് ഒരു പാത്രത്തിനകത്തോട്ട് ആക്കി വെക്കാം. പെട്ടെന്ന് തണുക്കട്ടെ. നമുക്ക് നല്ല അടിയൊന്നും നല്ല ഇതായിട്ടുണ്ട്, നമുക്ക് നല്ല സ്പോഞ്ചി ആയിട്ട് നമുക്ക് ഈ പാത്രത്തിലോട്ട് വെക്കാം. തണുക്കാം, പാത്രമൊക്കെ മാറ്റി വെക്കാം. ആ സമയം ഞാൻ വിപ്പ് ക്രീം എടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി എടുക്കാം. നമുക്ക് ഈ കപ്പിന് ഞാൻ 2 കപ്പ് വിപ്പ് ക്രീം എടുക്കുവാണേ. ഒരു കപ്പ് ഞാൻ ഫ്രീസറിൽ വെച്ചാണ് ഈ പാത്രവും ഇതും കൂടി ഞാൻ ഫ്രീസറിലോട്ട് വെച്ചപ്പോൾ 2 കപ്പ് അത് ഞാൻ എടുത്തിട്ടുണ്ട്. 2 കപ്പ് ഇത് ഞാനൊന്ന് ബീറ്റ് ചെയ്തുകൊണ്ട് വരട്ടെ. അപ്പം നമ്മുടെ വിപ്പ് ക്രീം ഞാൻ ഇതുണ്ട് നല്ല ഇതായിട്ട് താഴോട്ട് പോകത്തിലുണ്ട്, അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് തണുക്കാൻ ഇച്ചിരി നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. നമ്മുടെ കേക്കും തണുക്കട്ടെ ആ സമയം. അപ്പം നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഞാൻ കേക്ക് വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ പുറത്ത് ഈ പേപ്പറൊക്കെ എടുത്ത് മാറ്റുവാണ്. എനിക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്യാം. നൈഫ്
നമുക്കൊരു നൈലോൺ നൂലുണ്ട്. നൂല് വെച്ചിട്ട് നമുക്കതൊന്ന് ശരിക്ക് കട്ട് ചെയ്തെടുക്കാം. നൂലിങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ അകത്തൂടി ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പം നമ്മുടെ കേക്ക് 2 പീസായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കും. അടുത്ത കേക്കും അങ്ങനെ ചെയ്യട്ടെ. അടുത്ത നമ്മുടെ ചോക്ലേറ്റ് കേക്കും അങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. ഞാൻ ആ പേപ്പറൊക്കെ എടുത്ത് മാറ്റി ഇതിൻ്റെ പുറത്തോട്ട് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അതുപോലെ തന്നെ നൈലോൺ നൂല് വെച്ചിട്ട് നമുക്കൊന്ന് നൈലോൺ നൂല് നമുക്ക് 2 വശത്തോട്ടും ഇങ്ങനെ മുറുക്ക് വലിച്ചാൽ മതി. അപ്പം നമ്മുടെ കേക്ക് മുറിഞ്ഞു. ഈ കേക്ക് ഞാൻ 2 പീസായിട്ട് എടുത്തു. അതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത്, എനിക്ക് കറക്കാൻ ഉള്ള വഴിയൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് അങ്ങോട്ട് വയ്ക്കാം. ഞാൻ ക്രീം എടുത്തോട്ടെ. അപ്പം സ്വല്പം ക്രീം നമുക്ക് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് തേക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ബ്രൗൺ കളറിൽ വെക്കാം. എന്നിട്ട് എൻ്റെ കയ്യിലൊരു കുപ്പി ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ കാണുന്നില്ല. എങ്കിലും ഞാൻ സ്പൂൺ വെച്ചിട്ട് കോരി വയ്ക്കും. നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് വെറ്റ് ചെയ്യാം. നമുക്ക് ഈ ക്രീം തേക്കാം. പുറത്ത് നോക്കിയേക്കാം. അടുത്ത സ്പഞ്ച് നമുക്ക് വെക്കാം. വാനില സ്പഞ്ച് വെക്കാം. അത് നമുക്ക് വെറ്റ് ചെയ്യാം. നമുക്ക് പഞ്ചസാരയും ഇതിൻ്റെ കണ്ടൻസ് മിൽക്ക് കൊണ്ടൊഴിച്ച സിറപ്പ് ഒഴിച്ചിട്ട് നമുക്ക് വെറ്റ് ചെയ്യാം. അത് വെറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ക്രീം ചെയ്യാം.
അടുത്ത ഞാൻ ഇത് മറിച്ച് വയ്ക്കുവാണ്. അടുത്ത നമുക്ക് കൊക്കോ പൗഡർ ചേർത്ത് ബ്രൗൺ കളറിൻ്റെ സ്പഞ്ച് വെച്ചു. ഇങ്ങനെ ബിറ്റ് ചെയ്യാം. ഇതിൻ്റെ പുറത്ത് നിങ്ങൾ ഈ കേക്ക് വെക്കുമ്പോൾ, സ്പഞ്ച് വെക്കുമ്പോൾ ചോക്ലേറ്റിൻ്റെ ഇതൊക്കെ ചിരണ്ടി വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, അതിന് പ്ലെയിനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ബ്രൗൺ ചോക്ലേറ്റോ ഇത് വൈറ്റ് ചോക്ലേറ്റോ ഒക്കെ വേണമെങ്കിൽ ചിരണ്ടി ഇടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നത്, സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ മേളിലോട്ടും കൂടെ ഈ സിറപ്പ് ബാക്കിയുള്ളത് ആ സിറപ്പ് പരുവത്തിനായിരുന്നു, ഒട്ടും മിച്ചം വന്നില്ല. നമുക്കത് ഇതെല്ലാം ഒഴിക്കാൻ പറ്റി. അപ്പം ഞാനിത് ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഇത് ഞാൻ ഫ്രീസറിലോട്ട് വെച്ചിട്ട് വരാം, ഒന്ന് സെറ്റ് ആവട്ടത്. ബാക്കി ക്രീം ഞാൻ ഫ്രീസറിൽ വെക്കുവാണ്. പഞ്ചസാര ഞാൻ 1.5 കപ്പും 2 ടേബിൾ സ്പൂണും കൂടി എടുക്കുവാണ്. അതൊരളവ്. ഇത് ഞാൻ കാരമൽ ചെയ്തുകൊണ്ട് വരട്ടെ. അപ്പം നമ്മുടെ ഗ്യാസ് ഒന്ന് കത്തിച്ച് പഞ്ചസാര ഒന്ന് മെൽറ്റാകാൻ വെക്കാം. നമുക്ക് അതൊന്ന് മെൽറ്റാവട്ടെ. അത് പതുക്കെ മെൽറ്റാവുന്നുണ്ട്, അത് മെൽറ്റാവട്ടെ. അപ്പം നമ്മുടെ പഞ്ചസാര മെൽറ്റായി വരുന്നുണ്ട്. നല്ലോണം മെൽറ്റായി വരട്ടെ, ഇപ്പം മെൽറ്റാവട്ടെ. തീ ഞാൻ കുറച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്തോട്ട് ഈ പഞ്ചസാര പാനിക്കകത്തോട്ട് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര, 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലോണം മെൽറ്റാണ്. കട്ട കെട്ടില്ല, അതൊക്കെ ഒന്ന് മെൽറ്റാവണം. അത് കട്ട കെട്ടിയൊന്നും ഓർക്കണ്ട, അതൊക്കെ മെൽറ്റായിക്കോളും.
തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിനൊന്ന് മെൽറ്റാട്ടോ വെള്ളത്തിൽ. പഞ്ചസാരപ്പാനി ഇതായിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പം നമ്മുടെ കോൺഫ്ലവർ കലക്കിയത് അതൊക്കെ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. തീയൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിക്കാം. നമുക്ക് ഇത് ചേർത്ത് നല്ലോണം നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കണം. ഒന്നൊരു കുറുകി പരുവാകുമ്പോൾ നമുക്കങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നല്ല ഒരു കണ്ടൻസ് മിൽക്കിൻ്റെ കളർ വന്നല്ലേ. ചെറുതായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഉണ്ടെന്നല്ല. കണ്ടിന്യൂസ് ഇളക്കണം. ഇടയ്ക്ക് ഒരു ചെറിയ കുറുകുന്ന പരുവാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം നമുക്ക്. തീ കുറച്ച് കൊടുക്കാം. ചെറിയായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് ഗ്യാസ്. ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ജലാറ്റിൻ കൂടെ ചേർക്കാം. അപ്പം ഞാൻ ഈ പാത്രത്തിനകത്തോട്ട് ചേർത്തിട്ടുണ്ട് ജലാറ്റിൻ. സ്പൂണുകളൊക്കെ നമുക്ക് ഇങ്ങോട്ടാക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ജലാറ്റിനും എല്ലാം കൂടെ നല്ല ഇനി നമുക്ക് അടുപ്പിലോട്ട് ചെറുതായിട്ട് തീ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ക്രീം അതിനകത്തൊട്ടൊന്ന് ചേർക്കണം. ഞാൻ ഷേക്ക് ചെയ്യണം.
ഞാൻ 250 ml ഉണ്ട്. ഫുൾ ഒരു സ്വല്പം ബാക്കിയുണ്ട്. ബാക്കി ഞാൻ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ എടുത്തത്. ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. അപ്പം നമ്മുടെ ഗ്ലേസിങ് കേക്കിന് പുറത്ത് വയ്ക്കാൻ ഗ്ലേസിങ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വെക്കാൻ. അപ്പം ഞാനിത് അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ഇത്രയും അതിനകത്ത് ജലാറ്റിൻ തരിയൊക്കെ ആണെന്ന് തോന്നുന്നു വന്നിട്ടുണ്ട്. അത് അരിച്ചെടുത്ത് നമുക്കിത് തണുക്കാൻ വെക്കാം. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കവിടെ അതിൻ്റെ പുറത്തൊരു ഗ്ലേസിങ് ചെയ്യാം. ഗ്ലേസിങ്ങിൻ്റെ കൂട്ടൊക്കെ ഇവിടെ ഉണ്ടാക്കി തണുത്തിട്ടുണ്ട്. ഇതൊരു പരീക്ഷണമാണ്. ട്രൈ ചെയ്യുമെന്നാലും ഞാൻ മൂന്നാലഞ്ച് ഡ്രോപ്സ് പർപ്പിൾ കളറാണ് ഒഴിച്ചേക്കുന്നത്. പിന്നെ വൈറ്റ് കളർ, വൈറ്റ് ഒരു 3-4 ഡ്രോപ്സോളം ഒഴിച്ചിട്ടുണ്ട്. റെഡ് എസൻസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. സ്വല്പം ഒഴിക്കുക. അതിൻ്റെ എനിക്കറിയത്തില്ല എങ്ങനെയാണ്. അത്ര ഒഴിച്ചിട്ടുള്ളൂ. നമുക്കിനി ഇതിൻ്റെ പുറത്തോട്ട് ഒഴിക്കണം. പക്ഷേ അതൊരു നമ്മുടെ കൂട്ടിങ്ങനെ പതുക്കെ ഒഴിക്കുവാണ്. എങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്കറിയത്തില്ല. പുള്ളി ഇച്ചിരി പർപ്പിൾ കളർ കൂടെ ഒക്കെ ഒഴിക്കുക. അതുകൊണ്ട് ഈ കളർ വന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ വാഞ്ചോ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഗ്ലേസിങ് ഒക്കെ ഉണ്ടാക്കി നിങ്ങൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ന്യൂട്രൽ ജെൽ കിട്ടിയില്ല, അപ്പം ഞാൻ അല്ലാതെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.